എല്ലാവർക്കും Meenu സ്റ്റോക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. കണ്ടില്ലേ, ബോക്സ് ഒക്കെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവില്ല അൺബോക്സിംഗ് ആണെന്ന്. നമ്മളത് ചെയ്യുന്നത് POCO M2 Proയുടെ അൺബോക്സിംഗ് വീഡിയോ ആണ്. ഓൾറെഡി ഞാനത് പൊട്ടിച്ച് നോക്കുകയൊക്കെ ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് പാക്ക് ചെയ്ത് വെച്ചേക്കണമെന്നുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബില്ല് ഇതിന്റെ റേറ്റ് 15,000 ആണ് കേട്ടോ. ഇതിനൊരു ബാക്ക് കേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഫോൺ. ഞാൻ വാങ്ങിയത് ഒരു ഗ്രീൻ കളർ ബാക്ക് കവറാണ്. പിന്നെ ഇതിൽ വരുന്നത് ഒരു ചാർജറും അഡാപ്റ്ററും ആണ്. ഒരു കേസ്, ഒരു വൈറ്റ് കളർ കേസ്. ഇതാണ് നമ്മുടെ ഫോൺ. POCO M2 Pro വളരെ കാണാൻ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോണാണ്. ആദ്യം നമുക്കിതിൻ്റെ ഔട്ട്ഫിറ്റിനെ കുറിച്ച് സംസാരിക്കാം. ഇതിൻ്റെ ബാക്ക് കവർ ഗ്ലാസ് മെയ്ഡ് ആണ്. സാധാരണ ഫോൺ പോലെ തന്നെ ഫുൾ സ്ക്രീൻ ഫോണാണ്. ഇതിൻ്റെ ഗ്ലാസ് വരുന്നത് ഗൊറില്ല ഗ്ലാസ് 5 ആണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഗ്ലാസ് ആണെന്നാണ് പറയുന്നത്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും വരില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരാത്തൊരു ഫോണാണ് എന്നാണ് അവർ പറയുന്നത്. ഔട്ട്ലുക്ക് കൊണ്ട് നല്ല അടിപൊളി ഫോണാണ്. ഇതിൻ്റെ ബാക്ക് ക്യാം വരുന്നത് സെൻട്രലിലാണ്. 4 ക്യാമറയുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ക്യാമറ വരുന്നത് സെൻട്രൽ പൊസിഷൻ തന്നെയാണ്. ഒരു ക്യാമറയാണുള്ളത്. ഇതിൻ്റെ ബാക്ക് ക്യാമറ മെയിൻ വരുന്നത് 48 മെഗാ പിക്സലും ഫ്രണ്ട് ക്യാമറ 16 മെഗാ പിക്സലുമാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ചാർജ് എന്ന് പറയുന്നത് 5000 mAh ആണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് ആണ്. 33 വോൾട്ട് ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് പോക്കോയുടെ തന്നെ നമ്മളൊരു വേറൊരു സീരീസായി X2 ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോക്കോയുടെ തന്നെ വേറൊരു ഫോണാണ്. അതിന് ഇതിനേക്കാളും റേറ്റ് കൂടുതലാണ്. പക്ഷേ കുറേ കാര്യങ്ങളിൽ ഇതാണ് കുറച്ചും കൂടി ബെറ്റർ. ഇതിൻ്റെ ബാറ്ററി ചാർജ് 5000 mAh POCO X2 4500 mAh ആണ്. അത് നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ചാർജിങ് ഫാസ്റ്റ് ചാർജിങ് ആണ്. നമ്മുടെ പോക്കോയുടെ കണ്ടത് 27 വോൾട്ട് ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ 33 വോൾട്ട് ആണ്. ഇതും POCO X2നെക്കാളും വ്യത്യാസം M2 Proയ്ക്ക് ഉണ്ട്. ഇത് ഇതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സിം സ്ലോട്ട് വരുന്നത് 2 സിമ്മും ഒരു മെമ്മറി കാർഡ് ഉണ്ട്. പിന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് ഒരു സിമ്മും ഒരു മെമ്മറി കാർഡ് മാത്രം ഒറ്റ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ പ്രൊസസ്സർ വരുന്നത് 720 ആണ്. നമ്മൾ വേണ്ട POCO X2 വരുന്നത് 730 ആണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ ക്യാഷ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് X2വിനേക്കാളും ഇത്തിരി കൂടി ബെറ്റർ ഇതാണ്. പിന്നെ അതിന്റെ ക്യാമറ ക്ലാരിറ്റി ഇത്തിരി കൂടുതൽ മറ്റതിനാണ്. അത് 68 മെഗാ പിക്സൽ ആയിരുന്നു. ഇത് 48 ആണ്. അതാണ് ഇത്തിരി വ്യത്യാസം എന്ന് പറയാനുള്ളൂ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല. നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു മൊബൈലാണ്. നല്ലൊരു അട്രാക്റ്റീവ് കളറാണ്. ഇതിന്റെ ഗ്ലാസ് ഫിനിഷിംഗ് ആയത് കാരണം തന്നെ ബാക്ക് കാണാൻ അടിപൊളിയാണ്. ഒരു ബാക്ക് കേസിന്റെ വേറെ എന്താ പറയുക, പിക്ചേഴ്സ് ഒക്കെ ഉള്ള ബാക്ക് കേസിന്റെ ഒരു ആവശ്യമില്ല ഈ ഫോണിന്. പിന്നെ ഫുൾ HD ഡിസ്പ്ലേ ആണ്. ഇതിന്റെ ലോക്ക് വരുന്നത് ഫിംഗർ ലോക്ക് തന്നെയാണ്. സാധാരണ ഫോണിന്റെ പോലെ ബാക്കിലല്ല, സൈഡിലാണ്. കുറച്ചും കൂടി കംഫർട്ടാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. POCO X2ന്റെയും സെയിം തന്നെയാണ്. POCO വേർഷനൊക്കെ എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ തന്നെയായിരിക്കും ഫിംഗർ ലോക്ക് വരിക. ഓവറോൾ നല്ലൊരു മൊബൈലാണ്. നല്ല ക്യാമറ ഉണ്ട്. നല്ലൊരു യൂസ് ചെയ്യാനും കംഫർട്ടാണ്. വലിയ വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഒരുപാട് കനവില്ല. നമ്മൾ POCO X2ന്റെ ക്യാമറ പ്രോസസ്സിംഗ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ പ്രത്യേകിച്ച് ക്യാമറ യൂസിങ് കാണിച്ചിരുന്നില്ല. സെയിം തന്നെയാണ്, സെയിം മാനുവൽ തന്നെയാണ് ക്യാമറയ്ക്ക് ഇതിലും വരുന്നത്.
അപ്പോൾ പോക്കോ M2 പ്രോയുടെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തിടാം. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബൈ.